കോവിഡിന് ശേഷം പ്രത്യേകിച്ച് ഒരു കാരണം എന്താണെന്ന് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആൾക്കാർക്ക് എയർവേ കുറച്ചും കൂടി ഓവർ റിയാക്ട് ആയിട്ടുള്ള ഒരു പ്രതിഭാസമുണ്ട്. മീനിങ് പണ്ടത്തെ ഒരു ചുമ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയോ കൂടി പോലെ ഒരു 2 ആഴ്ചയോ നിൽക്കാറുള്ളത്. മരുന്നുകൾ കഴിക്കും, ആൾക്കാർ ശരിയാവും, ആൻഡ് ദേ ആർ ഹാപ്പി ആൻഡ് മൂവിങ് ഓൺ. ഈയിടെയായിട്ട് ചുമകൾ ഇറ്റ്സ് ലാസ്റ്റിംഗ് ഫോർ മോർ ദാൻ 2 weeks, 2 ആഴ്ച 3 ആഴ്ചയൊക്കെ ആയിട്ട് ചുമയായിട്ട് വരുന്ന ആൾക്കാരുടെ എണ്ണം ഈയിടെയായിട്ട് വളരെയധികം വർദ്ധിച്ചു വരികയാണ്. കാരണം എസ്പെഷ്യലി അറ്റ് ദിസ് ടൈം ഇറ്റ്സ് ഫ്ലൂ സീസൺ എന്ന് പറയും. യൂഷ്വലി നമ്മൾ പറയുന്ന ഒരു പോസ്റ്റ് മൺസൂൺ വിൻ്ററിലാണ് ഫ്ലൂ സീസൺ എന്ന് പറയുന്നത്. ബട്ട് ഇഫ് യു നോട്ടിസ്ഡ് ഒരു 2024 ഓൾമോസ്റ്റ് ദ എൻറ്റയർ ഇയർ വാസ് ഫ്ലൂ സീസൺ. സോ സംതിങ് ഹാസ് ഡെഫിനറ്റ്ലി ചേഞ്ച്ഡ്. അപ്പം ഞാൻ ഒരു സിനാരിയോ പറയാം. ഇപ്പം എൻ്റെ ഒ പി ഡിയിലായിട്ട് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് വരുന്നത് ഈ ഒരു സിനാരിയോ ആയിട്ടാണ്. ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് എ ഫീവർ. ഫീവർ ചിലപ്പോൾ ഒരു നേരം ഉണ്ടാവുള്ളൂ, ഒരു ദിവസം നിൽക്കാം, ചിലപ്പോൾ ഒരു പനിക്കോളേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടൊരു ബോഡി പെയിൻ, ഒരു ക്ഷീണം, ജലദോഷം, കുറച്ച് തുമ്മലുണ്ടാവും, ചിലവർക്ക് തൊണ്ടവേദന, ത്രോട്ട് ഇറിറ്റേഷൻ. ആൻഡ് ദ ലക്കി പീപ്പിൾ അവരത് വെച്ച് സ്റ്റോപ്പ് ആവും. പിന്നെ തൊണ്ട കുത്തിയുള്ള ചുമ എന്നാണ് നെക്സ്റ്റ് സ്റ്റേജ്. ഫീവറും ജലദോഷവും ഒക്കെ മാറും, ചുമ മാറില്ല. 2 ആഴ്ചയായി ചുമയ്ക്കുന്നു, 3 ആഴ്ചയായി ചുമയ്ക്കുന്നു. ഞാനൊരു കോഴ്സ് ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു, എന്നിട്ടും ചുമയുണ്ട്. സോ വാട്ട് ഈസ് ഹാപ്പനിങ്, ഫ്ലൂ സീസൺ ആണ്. ഫ്ലൂ സീസൺ ആകുമ്പോൾ വൈറസ് വിൽ സ്റ്റാർട്ട് ഓക്യുപ്പൈങ് യുവർ അപ്പർ എയർവേ. അപ്പർ എയർവേയിൽ ബോഡി റിയാക്ട് ചെയ്യും അതിനോട്. ജലദോഷം വരും, മൂക്കൊലിപ്പ് വരും, മൂക്കടയും, ചിലപ്പോൾ സൈനസൈറ്റിസ് ആയിട്ട് മാറും. വായൽ ലാരിഞ്ചൈറ്റിസ്, ഫാരിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ അപ്പർ എയർവേനെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചുമയാണ്. ഈ ഒരു ചുമയ്ക്ക് നമ്മൾ ആൻറ്റിബയോട്ടിക്സ് എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇല്ല, ഒരു കാര്യമില്ല. അപ്പം ജനറൽ പബ്ലിക്കിനുള്ള ഒരു ധാരണയാണ് ചുമ ആൻറ്റിബയോട്ടിക്സ് ആണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. ലെസ് ദാൻ 10% ഓഫ് ചുമയ്ക്ക് മാത്രമേ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒരു സോഴ്സ് ആയിട്ടുള്ളൂ. അതിന് മാത്രമേ നമ്മൾ സ്പെസിഫിക് ആയിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുത്തിട്ട് കാര്യമുള്ളൂ. പിന്നെ അൺലക്കി ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്. അത് പിന്നെ ഒരു നടക്കുമ്പോൾ ഉള്ള ഒരു കിതപ്പും, ചിലവർക്ക് അതൊരു വീസിങ്ങും, ഉള്ളിൽ നിന്നുള്ള ചുമ എന്ന് പറയും. സ്പെസിഫിക്കലി ഉള്ളിൽ നിന്നുള്ള ചുമ, നല്ല കഫക്കെട്ടുണ്ട്, പക്ഷെ എത്ര ചുമച്ചിട്ടും ഒന്നും വരുന്നില്ല. ചില സമയത്ത് അത് പ്രത്യേകിച്ച് ഈ ചുമ മോശമാവുന്ന രാത്രികളിലാണ്. കിടന്നു കഴിയുമ്പോൾ ഈ ചുമ മോശമാവും. അപ്പം അതിനുള്ളൊരു കാരണം എന്താന്ന് പറഞ്ഞാൽ, നൗ ഇനീഷ്യലി ദ വൈറസ് വാസ് ഇൻ യുവർ അപ്പർ എയർവേ, നൗ ഇറ്റ് ഹാസ് ഓക്യുപ്പൈഡ് യുവർ ലോവർ എയർവേ. അവിടെ നീരുകെട്ട് ഉണ്ടാക്കിയിട്ട് വരുന്ന ചുമയാണിത്. ഈ ചുമ ചിലപ്പം ഇതൊരു ആസ്മ പോലെ ബിഹേവ് ചെയ്യും. ചിലവർക്ക് വീസിങ് ഒക്കെ തുടങ്ങും. വീസൊന്നും അലർജി ഇല്ല, വീസില്ല, ആസ്മയൊന്നും ഇല്ലാത്ത ഒരാൾക്ക് വീസിങ്, അത് ഒരു വൈറൽ ഇൻഫെക്ഷൻ റിലേറ്റഡ് വീസാണ്. ഫോർ എക്സാമ്പിൾ ഇതിന് നമ്മൾ പോസ്റ്റ് വൈറൽ ആസ്മ എന്ന് വരെ ഒരു ടെർമിനോളജി ഉണ്ട് ഈ വീസിങ് ഒക്കെ പോയി കഴിഞ്ഞിട്ടും ചുമ നിൽക്കുന്നതിന്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇൻഹേൽ മെഡിക്കേഷൻസ് ആണ്. നമ്മൾ ഇൻഹേലർ കൊടുക്കുക, അല്ലെങ്കിൽ നെബുലൈസർ കൊടുക്കുക, അങ്ങനെ മരുന്നുകൾ വെച്ച് ട്രീറ്റ് ചെയ്താൽ പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു ചുമയല്ല. അത് നമ്മൾ കുറേ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഈ രാത്രിയിൽ ചിലർ പറയും കിടന്നു കഴിയുമ്പോൾ ഭയങ്കര ചുമ. പകലൊന്നും ഒരു കുഴപ്പമില്ല, പകലും ചുമയുണ്ട്, ബട്ട് ദേ ആർ വർക്കിംഗ്, ദേ ആർ ഓക്യുപ്പൈഡ്. അവരങ്ങനെ നോട്ടീസ് ചെയ്യുന്നില്ല, അവർ അധികം നോട്ടീസ് ചെയ്യില്ല. രാത്രി കയറി കടന്നു കഴിയുമ്പോഴാണ് തൊണ്ട കുത്തിയിട്ട് നല്ലൊരു ചുമയുണ്ട്. അതിന് അഗൈൻ ഇനീഷ്യലി ഇറ്റ്സ് എ വൈറൽ ഇൻഫെക്ഷൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ നീരുകെട്ട് വരുന്നുണ്ട്. അപ്പോൾ മൂക്കിന്ന് താഴോട്ട് വലിക്കുന്ന സാധനം പിന്നെ പുറകിന്ന് തൊണ്ടയിലോട്ട് ഉറ്റാൻ തുടങ്ങും. സോ ദിസ് ബോക്സ് ഗെറ്റ്സ് ഇറിറ്റേറ്റഡ്. അതുകൂടെ തന്നെ ചുമച്ച് കുറച്ച് ഗേർഡ് എന്ന് പറയും, നമുക്ക് ഈ തകട്ടി വരും. ദേ വിൽ നോട്ട് റിയലൈസ് ഇറ്റ്. ചുമച്ചിട്ട് ഗ്യാസ്ട്രൈറ്റിസ് വേഴ്സനായിട്ട് തകട്ടി വരും. അഗൈൻ ഈ ആസിഡ് റിഫ്ലക്സ് വന്ന് തൊണ്ടയിൽ വന്ന് ചുമക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് രണ്ടും ട്രീറ്റ് ചെയ്യുക. വിച്ച് വൺ ഇസ് ദ മേജർ ഇഷ്യൂ, അത് ഐഡന്റിഫൈ ചെയ്യുക, ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചുമ മാറാവുന്നേ ഉള്ളൂ. ഓക്കെ.